നാട്ടു വർത്തമാനത്തിൽ വാർത്തകൾ വിശദമായി നോക്കാം. വയനാട്ടിലെ അതിർത്തി ഗ്രാമങ്ങളിൽ വരൾച്ചയുടെ പിടിയിൽ. കബനിയിലെ ജലവിധാനം താഴ്ന്നു. പലയിടത്തും കുടിവെള്ളക്ഷാമവും അനുഭവപ്പെട്ടു തുടങ്ങി. കബനിയിലെ അവശേഷിക്കുന്ന ജലം സംരക്ഷിക്കാൻ അടിയന്തര ചെക്ക് ഡാമുകൾ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. വേനൽ ശക്തമായതോടെ പുൽപ്പള്ളി മുള്ളങ്കൊല്ലി ഗ്രാമപഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച വരൾച്ച ലഘൂകരണ പദ്ധതി പോലും ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. തോടുകളുടെ പുനർനിർമ്മാണമടക്കം നടപ്പാക്കിയെങ്കിലും കർഷകർക്ക് ഗുണമുണ്ടായില്ല. കബനി നദിയുടെ പാർശ്വങ്ങൾ, കേരളത്തോട് ചേർന്ന് നിൽക്കുന്ന വൈരക്കുപ്പ പെരിക്കലിനോട് ചേർന്ന് നിൽക്കുന്ന ആ നദിയുടെ ഭാഗം പൂർണ്ണമായും വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വിവിധ പഞ്ചായത്തുകളുടെയും രണ്ട് പഞ്ചായത്തുകളുടെയും അതുപോലെ തന്നെ ജലവിഭവ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ വലിയ തടയണ സൃഷ്ടിച്ച് വെള്ളം ചോർന്നു പോകാതെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഇപ്രാവശ്യമാകട്ടെ, ജലസേചന വകുപ്പ് ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണുള്ളത്. ബീജനഹള്ളി അണക്കെട്ട് തുറന്ന് കർണാടക കൂടുതൽ വെള്ളം ഒഴുക്കിവിടാൻ തുടങ്ങിയതോടെ കബനി നദിയിലും ജലനിരപ്പ് താഴ്ന്നു തുടങ്ങി. പാടങ്ങളെല്ലാം വിണ്ടുകീറിയ അവസ്ഥയിലാണ്. ഇതോടെ കന്നുകാലികൾക്ക് മേയാനിടമില്ലാതായി. കുടിയേറ്റ മേഖലയിലെ ജലദൗർലഭ്യത്തിന് പരിഹാരം കാണാൻ അടിയന്തര നടപടികളാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഏതാണ്ട് ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞാൽ തുള്ളി വെള്ളം പോലും ഈ ഭാഗത്ത് കിട്ടാത്ത അവസ്ഥ വരും. ഇപ്പൊ വയനാട് ജില്ലയിൽ ഏറ്റവും വളരെ പ്രയാസകരമായ രീതിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് മഴ പെയ്യുന്ന രണ്ട് പഞ്ചായത്താണ് പുൽപ്പള്ളി മുള്ളങ്കൊല്ലി പഞ്ചായത്ത്. ഇവിടെ ഇപ്പൊ പല സ്ഥലങ്ങളിലും മഴ പെയ്തെങ്കിലും ഇവിടെ മഴ ഇതുവരെ പെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റുകൾ ഈ കബനി നദിയിൽ കുറുകെ ഒരു തടയണ, ശാശ്വതമായ രീതിയിൽ ഒരു തടയണ നിർമ്മിച്ച് ഈ വെള്ളത്തെ തടുത്തു നിർത്തണം. നമുക്കിവിടെ ആവശ്യത്തിനുള്ള വെള്ളം ഉപയോഗിക്കാനുള്ള ഒരു ക്രമീകരണം ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവണം. അടിയന്തരമായി മുളങ്കൊല്ലി പഞ്ചായത്ത്, പുൽപ്പള്ളി പഞ്ചായത്ത് ഇവ ഇടപെട്ടുകൊണ്ട് തന്നെ കബനിയിൽ തടയണ കെട്ടി അവിടുത്തെ ജലം കർണാടകത്തിലേക്ക് ഒഴുകിപ്പോകാതെ നമുക്ക് ആവശ്യമായ ജലം കണ്ടെത്തി ദിവസവും പമ്പിങ് നടത്തുന്ന രീതിയിലേക്ക് നമ്മുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് കബനി നദീജലം സംരക്ഷിക്കാൻ വിവിധ പദ്ധതികൾ വർഷങ്ങളായി ആലോചിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. കടമാൻതോട് പദ്ധതിയും ഇപ്പോഴും എങ്ങും എത്തിയില്ല. ന്യൂസ് 18 വയനാട്. തിരുവനന്തപുരം അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പുഴുവരിച്ച മത്സ്യം പിടികൂടി. തമിഴ്നാട് മുട്ടത്ത് നിന്ന് ആലുവയിലേക്ക് കൊണ്ടുപോകുന്ന രണ്ട് കണ്ടെയ്നർ മീനാണ് അമരവിള എക്സൈസ് പിടികൂടിയത്. ഫുഡ് ആൻഡ് സേഫ്റ്റി പരിശോധന നടത്തിയതിനു ശേഷം വാഹനം തമിഴ്നാട്ടിലേക്ക് തന്നെ തിരിച്ചുവിട്ടു. മീൻ നശിപ്പിക്കാതെ തമിഴ്നാട്ടിലേക്ക് വിട്ടയച്ചതിൽ സമീപവാസികൾ പ്രതിഷേധിച്ചു. ഈ മത്സ്യം കേരളത്തിലേക്ക് തന്നെ എത്തിക്കുമെന്ന ആശങ്കയും ഉണ്ട്. ഇടുക്കിയിലെ ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിൽ ഭീതി വിതയ്ക്കുന്ന അരിക്കൊമ്പനെ പിടികൂടാൻ കുങ്കി ആനയെത്തി. വിക്രം എന്ന കുങ്കി ആനയാണ് ആദ്യം എത്തിയത്. വരും ദിവസങ്ങളിൽ മറ്റ് മൂന്ന് കുങ്കി ആനകളും ദൗത്യസംഘവും ഇടുക്കിയിലെത്തും. 14 മണിക്കൂർ യാത്ര ചെയ്താണ് കുങ്കിയാനയായ വിക്രമിനെ ചിന്നക്കനാലിലെത്തിച്ചത്. എങ്കിലും കാര്യമായ ക്ഷീണമൊന്നും ഉണ്ടായില്ല. വിക്രമിനോടൊപ്പം വനംവകുപ്പ് അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസർ ഡോക്ടർ അജേഷും എത്തി. ആനയ്ക്ക് ഇന്ന് വിശ്രമം നൽകും. വരും ദിവസങ്ങളിലായി മറ്റ് മൂന്ന് കുങ്കിയാനകളും 26 അംഗ ദൗത്യസംഘവും ഇടുക്കിയിലെത്തും. ചിന്നക്കനാൽ സിമന്റ് പാലത്തിന് സമീപം റേഷൻ കടയ്ക്ക് സമാനമായ സാഹചര്യങ്ങൾ ഒരുക്കി ആനയെ അവിടേക്ക് ആകർഷിച്ചുകൊണ്ടുവന്ന് പിടികൂടാനാണ് വനംവകുപ്പിന്റെ പദ്ധതി. ഇവിടെ അരിയും അനുബന്ധ സാധനങ്ങളും സൂക്ഷിക്കും. ഭക്ഷണം പാകം ചെയ്യുന്നതുൾപ്പെടെ ആൾതാമസമുണ്ടെന്ന് തോന്നിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ആനയെ പിടികൂടുന്നതിന് മുന്നോടിയായുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം നാളെ ദേവികുളത്ത് നടക്കും. മാർച്ച് 25 ആനയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കും. ന്യൂസ് 18 ഇടുക്കി. ഇടുക്കി പുഷ്പഗിരിയിൽ സ്കൂട്ടർ യാത്രക്കാരന് നേരെ കടുവകൾ പാഞ്ഞെടുത്തു. ഉദയഗിരിക്കും പുഷ്പഗിരിക്കും ഇടയിൽ മൊബൈൽ ടവറിനോട് ചേർന്നായിരുന്നു സംഭവം. സമീപവാസിയായ മോബിന് നേരെയാണ് കടുവകൾ പാഞ്ഞെടുത്തത്. ട്രിപ്പ് ഡ്രൈവറായ മോബിൻ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയായിരുന്നു കടുവകൾ മോബിന് നേരെ പാഞ്ഞെടുത്തത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് അധികൃതർ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഞാൻ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി 4 മണിക്ക് ഏകദേശം 4:10 സമയമൊക്കെ ആയപ്പോഴത്തേന് പോകുന്ന വഴിക്ക്, അതായത് പാറക്കട, അതായത് ഈ ടവർ ജംഗ്ഷനിൽ നിന്ന് പാറക്കടവിൽ നിന്ന് തിരിയുന്ന കവലയിൽ തിരിയുന്ന സ്ഥലത്ത് രണ്ട് നിൽക്കുമായിരുന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അത് കണ്ണിൻ്റെ ഒന്ന് വട്ടം അടിച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് രണ്ടെണ്ണമുണ്ട് എന്ന് വെച്ചാൽ വലുപ്പമുണ്ട്. അത് പുലിയാണെന്ന് തോന്നുന്നില്ല. അത് ചെയ്യാൻ കടുവയാണെന്നുള്ള രീതിയിൽ നല്ല വലുപ്പമുണ്ട്. ഒരെണ്ണത്തിന് നല്ല വലുപ്പമുണ്ട്. ഒരെണ്ണം
ചെറുതാണ്, ചെറുതെന്ന് പറഞ്ഞാൽ മീഡിയം വലിപ്പമുണ്ട്. പിന്നെ ഇത് ഞാൻ പെട്ടെന്ന് നിന്ന് കഴിയുമ്പോഴത്തേനും ഇത് ഒരെണ്ണം ഫ്രണ്ടിലോട്ട് വരികയും നമ്മൾ ആക്രമിക്കുന്ന രീതിയിൽ മുമ്പോട്ട് രീതിയിൽ ഓടി വന്നു. ഓടി വന്നു കഴിയുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് എൻ്റെ വണ്ടി തിരിച്ച് പോയി, പെട്ടെന്ന് തന്നെ ഞാൻ സ്പീഡിൽ പോയി ഞാൻ സ്റ്റേഷനിൽ ചെന്ന് വിവരം പറയുക. വന്യമൃഗശല്യത്തിൽ ഭയന്ന് കഴുകിയാണ് ഇടുക്കിയിലെ മലയോരം. പുലിയും കടുവയുമെല്ലാം ഗ്രാമീണ ജനതയുടെ ഉറക്കം കെടുത്തുകയാണ്. ഇടുക്കിയിലെ മലയോര ഗ്രാമങ്ങളായ വാത്തിക്കുടി, പടമുഖം, മാലിക്കുത്ത, സേനാപതി തുടങ്ങിയ പ്രദേശങ്ങളും ഇരട്ടയാർ പഞ്ചായത്തിലെ ഇടിഞ്ഞുമല, അടയാളക്കല്ല് ഉൾപ്പെടെയുള്ള ജനവാസ മേഖലകളും ആഴ്ചകളായി ആശങ്കയിലാണ്. 10 ദിവസമായി പുലിയും കടുവയും ജനവാസ മേഖലയിൽ എത്തുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണങ്ങളുണ്ടായി. പലയിടങ്ങളിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുകയും നാട്ടുകാരിൽ പലരും നേരിട്ട പുലിയെ കാണുകയും ചെയ്തു. പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. രാത്രി കാലങ്ങളിലും പകല് പോലും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങള് ഈ കുഞ്ഞു കൊച്ചിനെ കൊണ്ട് എന്ത് ചെയ്യും? ഇത് കാൽപ്പാടുകൾ ഇവിടെ നിത്യവും കാണുന്നുണ്ട്. രാത്രി പട്ടി കരയും പൂച്ചയുടെ ശല്യവും ഭയങ്കരമായിട്ടും പട്ടി കരച്ച് പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങാത്തത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പിന്റെ ചില ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തി വരുന്നുണ്ട്. പുലി തന്നെയാണ് പ്രദേശത്തെത്തിയിരിക്കുന്നതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പതിവ് നടപടിയെന്ന നിലയിൽ ചിലയിടങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചെങ്കിലും ഒരു സൂചനയും ലഭിച്ചില്ല. ഇരട്ടയാർ പഞ്ചായത്തിലെ ഇടിഞ്ഞുമലയിലും അടയാളക്കല്ലിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തി. തോപ്രാംകുടി, മുരിക്കാശ്ശേരി, സേനാപതി എന്നിവിടങ്ങളിലും വന്യമൃഗങ്ങളുടെ കാൽപ്പാടുകൾ കണ്ടിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കലിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഈ 10 ദിവസങ്ങളായിട്ട് പുലി ഇറങ്ങി ആടിനെയും പട്ടിയെയും മറ്റു മൃഗങ്ങളെയെല്ലാം കൊല്ലുകയും ഒരു സ്ഥലത്ത് ഒരു ദിവസം കണ്ടാൽ അടുത്ത ദിവസം മറ്റൊരു സ്ഥലത്ത് കാണുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഉചിതമായ യാതൊരു നടപടികളും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. അതിജീവനത്തിന് വേണ്ടി ജനങ്ങൾ പാടുപെടുമ്പോൾ വനംവകുപ്പും സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളോടൊപ്പം നിൽക്കുന്നില്ല എന്ന പരാതിയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം വീടിന് പുറത്തിറങ്ങാൻ കഴിയാതെ ജനങ്ങൾ വലയുകയാണ്. സ്ഥിതി അതീവ ഗുരുതരമായിട്ടും വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുന്നതിനാവശ്യമായ നടപടികളൊന്നും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തത് നാട്ടുകാർക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ന്യൂസ് 18 ഇടുക്കി. തിരുവനന്തപുരം നെടുമങ്ങാട് ഉഴമലക്കലിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. വാലുക്കോണം ഏലായിൽ കാട്ടുപന്നികൾ നശിപ്പിച്ചത് 5 ഏക്കറോളം കൃഷിഭൂമിയാണ്. ഉഴമലക്കൽ പഞ്ചായത്തിലെ നെല്ലറ എന്ന് വിശേഷിപ്പിച്ചിരുന്ന വാലുക്കോണം പാടശേഖരത്തിലാണ് കാട്ടുപന്നികൾ വ്യാപക നാശം വിതച്ചത്. 5 ഏക്കറോളം കൃഷിയിടം തിന്നും ചവിട്ടിമെതിച്ചും നശിപ്പിച്ചു. വിവിധ പ്രതിസന്ധികളെ അതിജീവിച്ച് കൃഷിയിറക്കിയ കർഷകർ വലിയ പ്രതിസന്ധിയിലായി. വെള്ളനാട് ബ്ലോക്കിൽ നെൽകൃഷി അവശേഷിക്കുന്ന അപൂർവം പ്രദേശങ്ങളിലൊന്നാണ് വാലുക്കോണം ഏല. 3 മാസം മുമ്പ് വിളവിറക്കിയ കൃഷിയാണ് നശിച്ചത്. അവിടെ ഒരു രീതിയിലും ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത ഒരു അന്ത്യത്തിലാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ബൈക്കിൽ പോകാനൊക്കെ ഇവിടെ ഇറങ്ങാനൊക്കെ കൃഷി സ്ഥലം പോയി നോക്കാനൊക്കില്ല. പന്നികളും മറ്റു ജീവികളും ഭയങ്കരമായ ഒരു ആക്രമണം. പന്നി ഇത്രയും എൻ്റെ എനിക്ക് 63 വയസ്സാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കൂടുതൽ പന്നികളെ ഞാൻ കണ്ടിട്ടുള്ള ഈ അടുത്ത സമയത്താണ്. കർഷക കൂട്ടായ്മയുടെ അധ്വാനമാണ് ഒറ്റ ദിവസം കൊണ്ട് പന്നിക്കൂട്ടം നശിപ്പിച്ചത്. വയലിന്റെ വരമ്പ് വരെ പന്നികൾ കുത്തിമറിച്ചു. വിത്ത് ലഭ്യമാക്കുന്നതും നിലമുഴുന്നതും പാടശേഖര സമിതിയാണ്. ശേഷിച്ച ജോലികൾ കർഷകർ ചെയ്യും. കടം വാങ്ങിയും വായ്പയെടുത്തുമാണ് ഒട്ടുമിക്ക കർഷകരും കൃഷിയിറക്കിയത്. ഉൾനാട് ബ്ലോക്കിൽ തന്നെ ഈ ഒരു പ്രദേശമാണ് നെൽകൃഷി ഇപ്പോഴും നിലവിലുള്ള ഒരു പ്രദേശം. അപ്പോൾ അവർ കൃഷി ചെയ്യുമ്പോൾ പന്നിശല്യം നേരത്തെ നിലവിലുണ്ട്. ഇപ്പോൾ ഈ വിളവ് യഥേഷ്ടമായി വന്ന സമയത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പന്നിയുടെയും മറ്റ് കട്ടുമുറുകളുടെയൊക്കെ ശല്യം ഉണ്ടായി. വലിയ നഷ്ടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കുന്ന നെൽകൃഷിക്ക് നഷ്ടപരിഹാരം നൽകാനാവില്ലെന്ന വനം കൃഷി വകുപ്പുകളുടെ നിലപാട് തിരുത്തണമെന്നും കൃഷിക്കാർക്ക് മതിയായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്താൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും CPI ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. കാട്ടുമൃഗങ്ങളുടെ ശല്യം തടയുന്നതിനുള്ള പ്രതിരോധ നടപടികൾ ഊർജിതമാക്കണം. സൗരോർജ വേലികൾ സ്ഥാപിക്കാറുണ്ട്, കിടങ്ങുകൾ സ്ഥാപിക്കുക, അത്തരത്തിലുള്ള നടപടികൾ ശാസ്ത്രീയമായി നടത്തണം. കൃഷിക്കാർക്ക് ഉണ്ടാകുന്ന നഷ്ടം തിട്ടപ്പെടുത്തി സമയബന്ധിതമായി ആ നഷ്ടപരിഹാരം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിരുന്നു. ന്യൂസ് 18 നെയ്യാറ്റിൻകര. കാസർഗോഡ് കരിവെള്ളൂരിൽ 10 ഏക്കറോളം നെൽവയൽ കത്തിനശിച്ചു. കരിവെള്ളൂർ ചെറുമൂലയിലെ കുളവയൽ പാടശേഖരത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. 3 മണിയോടെയാണ് വയലിൽ നിന്നും പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
വളരെ പെട്ടെന്ന് തന്നെ തീ പടർന്നു പിടിക്കുകയായിരുന്നു. കടുത്ത വേനൽ ചൂടും കാറ്റും തീ പെട്ടെന്ന് ആളിപ്പടരാൻ കാരണമായി. പയ്യന്നൂരിൽ എത്തിയ അഗ്നിശമന സേനയും നാട്ടുകാരും കൂട്ടായി പരിശ്രമിച്ചാണ് 3 മണിക്കൂർ കൊണ്ട് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വേനൽ ചൂടിൽ മനുഷ്യൻ വെന്തുരുകുമ്പോൾ പക്ഷികളെയും പ്രാണികളെയും കുറിച്ച് ഓർക്കുന്നുണ്ടോ? ഉണ്ടെന്ന് നിസ്സംശയം ഉത്തരം പറയും കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ. പക്ഷികളുടെയും പ്രാണികളുടെയും ദാഹമകറ്റാനുള്ള തണ്ണീർക്കുടം പദ്ധതിയാണ് ചോദ്യത്തിനുള്ള ഉത്തരം. വേനൽ കടുക്കുകയാണ്. മേലാകെ കനൽ വിതറി സൂര്യൻ കത്തിജ്വലിക്കുന്നു. തണ്ണീർത്തടങ്ങളും ജലാശയങ്ങളും വറ്റിവരളുമ്പോൾ ദാഹമകറ്റാൻ പെടാപ്പാടുപെടുകയാണ് പക്ഷികളും പ്രാണികളും. ഈ ദുരിത കാഴ്ചയിൽ നിന്നാണ് തണ്ണീർക്കുടം പദ്ധതി പിറവികൊണ്ടത്. സംസ്ഥാനത്താകെ 5000 മൺപാത്രങ്ങളിൽ കുടിനീര് കരുതി വയ്ക്കുകയാണ് ലക്ഷ്യം. പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്ത മൺപാത്രത്തിന് 55 രൂപ വില വരും. ഇത് സൗജന്യമായി നൽകും. കൊല്ലം ജില്ലയിലേക്ക് മാത്രമായി 1000 മൺപാത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട്. വേനലിൽ മനുഷ്യൻ തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ പക്ഷികൾക്കും നമ്മുടെ ചുറ്റുമുള്ള പ്രാണികൾ, ഉറുമ്പടക്കമുള്ള പ്രാണികൾ വെള്ളം കിട്ടാതെ വലയുന്ന ഒരു ദയനീയമായ സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനൊരു പരിഹാരം എന്ന തരത്തിലാണ് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പക്ഷികൾക്ക് തണ്ണീർക്കുടം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. സാഹിത്യകാരനും ആലുവ സ്വദേശിയുമായ നാരായണനാണ് പദ്ധതിയുടെ സ്പോൺസർ. മുൻവർഷങ്ങളിൽ നടപ്പിലാക്കിയിരുന്നുവെങ്കിലും ഇത്തവണ പദ്ധതി കുറച്ചുകൂടി വിപുലീകരിച്ചു. ആവശ്യക്കാർ കരുനാഗപ്പള്ളിയിലെ സബർമതി ഗ്രന്ഥശാലയിലെത്തിയാൽ മൺപാത്രങ്ങൾ കൈപ്പറ്റാം. രാജ്യാന്തര കുരുവിദിനത്തിൻ്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതി ജലദിനമായ 21 മാർച്ച് വരെ നീണ്ടു നിൽക്കും. ന്യൂസ് 18 കൊല്ലം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നഗരസഭയിൽ മാലിന്യ പ്രശ്നം രൂക്ഷമായി. നഗരസഭയിലെ പലയിടത്തും മാലിന്യം കുന്നുകൂടിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര നഗരസഭാ പരിധിയിൽ പലയിടത്തും മാലിന്യക്കുന്നകൾ കാണാം. തമിഴ്നാട്ടിൽ നിന്നടക്കം ദിവസവും 1000 കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടമാണിത്. മാലിന്യം കൃത്യമായി സംസ്കരിക്കാത്തതാണ് പ്രശ്നം രൂക്ഷമാകാൻ കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പലവട്ടം മാലിന്യ സംസ്കരണ പ്ലാന്റിനായി ലക്ഷങ്ങൾ മാറ്റിവെച്ചുവെങ്കിലും ഇതുവരെയും പദ്ധതി നടപ്പായില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത് പതിവാണെന്നും ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് ആശങ്ക. സമ്പൂർണ്ണ മാലിന്യമുക്ത പദ്ധതിയുടെ ഭാഗമായി ഹരിത നെയ്യാർ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. പക്ഷേ പദ്ധതികളൊക്കെ നോക്കുകൂത്തിയാക്കിയാണ് ഇവിടുത്തെ മാലിന്യ നിക്ഷേപം. വീടുകൾക്ക് പുറമേ ഹോട്ടലുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും തള്ളുന്ന മാലിന്യം കൂടി നഗരമധ്യത്തിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. നെയ്യാറ്റിൻകര നഗരസഭാ പ്രദേശം മാലിന്യ കൂമ്പാരമായിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വ്യാപാര മേഖലകളിലാണ് കൂടുതൽ മാലിന്യമായി. അത് വ്യാപാരികൾ പുറന്തള്ളുന്ന മാലിന്യമല്ല, വീടുകളിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളെ വ്യാപാര സമുച്ചയത്തിൻ്റെ സൈഡുകളിലുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന കാര്യം. ഇതിൽ നിന്ന് ഞങ്ങൾ നിരവധി തവണ നഗരസഭയെ അറിയിച്ചിട്ടും ഏതൊരു വിധ നടപടിയെടുക്കാതെ ഒരു മാലിന്യ പ്ലാന്റ് ഉണ്ടാക്കാതെ ഒരു ഇരുട്ടിൽ തപ്പുന്ന കാഴ്ചയാണ് നഗരസഭ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാലിന്യം കുന്നുകൂടിയതോടെ തെരുവുനായ ശല്യവും രൂക്ഷമാണ്. നായകൾ കുറുകെ ചാടി അപകടങ്ങളും പതിവാണ്. കുട്ടികൾക്കടക്കം സ്കൂളിലേക്ക് നടന്നു പോകാനാകാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. വ്യത്യസ്ത ഇനം പക്ഷികളെ കണ്ടെത്താൻ സർവേയുമായി ഒരു കൂട്ടം പക്ഷി നിരീക്ഷകർ. ദേശീയ വനദിനാചരണത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിൽ ബോർഡ് സർവേ നടത്തിയത്. ദേശീയ വനദിനാചരണത്തിന്റെ ഭാഗമായി പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ ആഭിമുഖ്യത്തിലാണ് പക്ഷി സർവേ സംഘടിപ്പിച്ചത്. 2021 പാലക്കാടും പട്ടാമ്പിയിലും സർവേ നടത്തിയിരുന്നു. പട്ടാമ്പിയിലെ ഭാരതപ്പുഴയോരം കേന്ദ്രീകരിച്ചായിരുന്നു പക്ഷി നിരീക്ഷണം. വിവിധ ജില്ലകളിൽ നിന്നുള്ള പക്ഷി നിരീക്ഷകരുടെ 30 പേരടങ്ങുന്ന സംഘം 3 ടീമായി തിരിഞ്ഞാണ് സർവേ നടത്തിയത്. നിരീക്ഷകർ, പരിസ്ഥിതി പ്രവർത്തകർ, സോഷ്യൽ ഫോറസ്ട്രി ഉദ്യോഗസ്ഥർ, ഫോട്ടോഗ്രാഫർമാർ തുടങ്ങിയവർ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഈ പക്ഷി സർവേയുടെ പ്രാധാന്യത്തെപ്പറ്റി ഇനിയും നമ്മുടെ ഇടയിലുള്ള ജനങ്ങൾക്ക് വളരെയധികം ബോധവൽക്കരിക്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആ പ്രവൃത്തികൾക്ക് നിങ്ങളെപ്പോലുള്ള പ്രവർത്തകർ മുന്നോട്ട് വന്നുകൊണ്ട്, കാരണം വനം വകുപ്പ് മാത്രം, ഞങ്ങൾ വളരെ ചെറിയൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് എങ്കിലും ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്നൊരു വകുപ്പായതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ പൂർണ്ണമായ സഹകരണം ഇതിന് ലഭിച്ചിട്ടുണ്ട്. 150-ൽ പരം പക്ഷികളുടെ ഫോട്ടോകൾ ക്യാമറകളിൽ പകർത്തി. ഇത്തവണയും വ്യത്യസ്ത ഇനം പക്ഷികളെ ശേഖരിക്കാനായി. പക്ഷികളുടെ സർവേ റിപ്പോർട്ട് ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറി. ന്യൂസ് 18 പട്ടാമ്പി.
മലപ്പുറം രണ്ടത്താണിയിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. അപകടത്തിൽ ഓട്ടോയിലുണ്ടായിരുന്ന വേങ്ങര കണ്ണമംഗലം വെസ്റ്റ് തോട്ടശ്ശേരി അറ സ്വദേശി രഞ്ജിത്താണ് മരിച്ചത്. ഭാര്യ സിജിയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകൾ ശിവാനിക്ക് തലയ്ക്കും കൈക്കും പരിക്കുണ്ട്. കൊടുങ്ങല്ലൂരിലേക്ക് ക്ഷേത്ര ദർശനത്തിനായി പോകും വഴിയാണ് ഓട്ടോ പുത്തനത്താണി ഭാഗത്തു നിന്നും വന്ന കാറുമായി കൂട്ടിയിടിച്ചത്. സംഭവത്തിൽ കാറിലുള്ളവർക്കും പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ടവരെ അതുവഴി വന്ന മീൻവണ്ടിയിലെ തൊഴിലാളികളാണ് ആശുപത്രിയിൽ. മലപ്പുറം ചങ്ങരംകുളം കോലിക്കരയിൽ ബൈക്കിൽ കാറിടിച്ച് 2 പേർ മരിച്ചു. ബൈക്ക് യാത്രികരായ കോലിക്കര സ്വദേശികൾ ഫാസിൽ, അൽത്താഫ് എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയായിരുന്നു അപകടം. ഒതല്ലൂരിൽ ഉത്സവം കണ്ട് മടങ്ങി വരികയായിരുന്ന യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിൽ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെ വഴിയാത്രക്കാരും ശബ്ദം കേട്ട് ഓടിവന്നവരും ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 2 പേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. CPM പരിപാടിയിൽ ജീവിത എഴുന്നള്ളത്ത് വികലമായ ചിത്രീകരിച്ചുവെന്നാരോപിച്ച് അടൂർ ഏഴംകുളം ദേവീക്ഷേത്ര സംരക്ഷണ സംഘടന പ്രതിഷേധ സംഗമം നടത്തി. ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജ്വാല പറക്കോട് സമാപിച്ചു. തുടർന്ന് നടന്ന വിശ്വാസി സംഗമം പന്തളം കൊട്ടാരം രാജപ്രതിനിധി രാജരാജവർമ്മ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് KP ശശികല മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടുവർത്തമാനം തുടരുന്നു. പേരും സ്ഥലവും തിരിച്ചറിയാൻ കഴിയാതെ ഓർമ്മ നഷ്ടപ്പെട്ട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വയോധികൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. ആശുപത്രി രേഖകളിൽ പേരും സ്ഥലവും രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ബന്ധുക്കളെ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് അധികൃതർ. കഴിഞ്ഞ 13-നാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും 60 വയസ്സ് പ്രായമുള്ള വയോധികനെ അവശനിലയിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. തലയ്ക്കും കാലിനും ഗുരുതര പരുക്ക് പറ്റി നേരത്തെ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ളതിനാൽ ഓർമ്മ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. പേരും സ്ഥലവും തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയിലായതിനാൽ ആശുപത്രി രേഖകളിലും ഇവയില്ല. ചില സമയങ്ങളിൽ പരസ്പര വിരുദ്ധമായ രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും ഒന്നും വ്യക്തമല്ല. ഭക്ഷണത്തിനും സഹായത്തിനും ആരുമില്ലാതായതോടെ ആശുപത്രി ജീവനക്കാരും ബുദ്ധിമുട്ടിലാണ്. ആശുപത്രിയിലെ മറ്റു രോഗികളുടെ ഒപ്പമുള്ളവരാണ് ഇപ്പോൾ ഭക്ഷണം നൽകുന്നത്. ഭക്ഷണമൊക്കെ ഇവിടിരിക്കുന്ന ഇവിടുന്ന് ആശുപത്രിയിൽ നിന്ന് സിസ്റ്റർമാരൊക്കെ മേടിച്ചു കൊടുക്കും. ഇവിടെ ഇവിടുത്തെ ജോലി ക്ലീനിങ് ജോലിയൊക്കെ ചെയ്യുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ എന്തെങ്കിൽ അറ്റൻഡർമാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കൂടെ കിടക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര സഹായിക്കുന്നുണ്ട്. കൂടെ അടുത്ത് കിടക്കുന്ന ആൾക്കാരൊക്കെ അവർ ഭക്ഷണമൊക്കെ മേടിക്കാൻ പോകുന്നതിന് കൊണ്ടു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ സൈഡും സഹായമൊക്കെ ഉണ്ട്. ആശുപത്രി കിടക്കയിലാണ് മലമൂത്ര വിസർജനം നടത്തുന്നത്. ആശുപത്രി ജീവനക്കാരുടെ സംരക്ഷണമുണ്ടെങ്കിലും ബന്ധുക്കളെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ മടക്കി അയക്കാനുമാകുന്നില്ല. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ബന്ധുക്കളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആശുപത്രി അധികൃതർ. ന്യൂസ് 18 പത്തനംതിട്ട. നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നന്ദി. News Network. News.